ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു തോരൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഒരുപാടായി കുക്കിംഗ് വീഡിയോസൊക്കെ ചെയ്തിട്ട് അപ്പോൾ ഒരുപാട് പേര് അന്വേഷിക്കാൻ തുടങ്ങിയതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു സിമ്പിളായിട്ടുള്ള ഒരു തോരൻ്റെ റെസിപ്പി ആവാമെന്ന്. ഇത് ചേനയുടെ പൂവാണ്. ഇത് കാണാത്തവരുണ്ടെങ്കിൽ മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞതാണ്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒന്നാണിത്. ആദ്യം തന്നെ ഇത് നന്നായി കഴുകി ക്ലീനായിട്ട് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. കട്ട് ചെയ്യലൊക്കെ നമ്മൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മാറ്റം വരുത്താം. ഞാനീ കാണിക്കുന്ന രീതി വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ്. 10 മിനിറ്റ് മതി നമുക്ക്. ഇത് പരിപ്പും തേങ്ങയൊക്കെ ചേർത്തിട്ട് കറി വെക്കാം. അത് നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഇതേ രീതിയിൽ വെക്കുമ്പോൾ തന്നെ ഇതിൽ നമ്മൾ തേങ്ങയും ഉണക്കമുളകും കൂടി ചതച്ചതും കൂടി ചേർത്തിട്ട് അങ്ങനെ ഉണ്ടാക്കാം. ഞാനിതിലിപ്പോൾ ഒന്നും ചേർക്കുന്നില്ല. പെട്ടെന്ന് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതാണ് കാണിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇത് കാണാനൊക്കെ നല്ല ഭംഗിയാണ്, പിന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇത് കേട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ പറമ്പിൽ പോയിട്ട് അതിൻ്റെ പരിസരത്ത് പോലും നിൽക്കില്ല. അത്രയും വൃത്തികെട്ടൊരു സ്മെല്ലായിരിക്കും നമ്മൾ ചേനയിൽ ഇത് നിന്ന് കേട് വന്നു കഴിഞ്ഞാൽ. കണ്ട പല കളറുകളിലായിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് തോരനാക്കി എടുക്കാം. അതിനുവേണ്ടി ഞാനിതൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതാദ്യം നമ്മൾ കഴുകിയത് കാരണം ഇനി വീണ്ടും കഴുകുന്നില്ല. എന്നിട്ട് ഇതിലേക്ക് എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുക. കുറച്ച് എരിവോടെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഏകദേശം 10 മിനിറ്റ് മതി വേവാനായിട്ട്. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. പിന്നെ നമ്മളിത് ഇളക്കി കൊടുക്കുമ്പോൾ നല്ല സോഫ്റ്റായ രീതിയിൽ മെല്ലെ ഇളക്കി കൊടുക്കണം. ഭയങ്കര സ്പീഡിലൊക്കെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് അങ്ങനെ ഉടഞ്ഞ് അങ്ങനെ കൊഴുപ്പ് രൂപത്തിൽ അങ്ങനെ ആവും. നല്ല കുഴഞ്ഞു പോവുള്ളൂ. അതാണ്. ഒന്ന് വെന്ത് കഴിഞ്ഞാൽ അതിൻ്റെ നിറം ഒന്ന് മാറി വരും. ആ സമയത്ത് ഇതിൽ വെള്ളം വറ്റിയിട്ടുണ്ടാവും. കണ്ടോ, ഇതാണ് അതിൻ്റെ കറക്റ്റ് വേവായിട്ടുണ്ട്. ഇപ്പോൾ അതിലെ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് കടുകും ഉള്ളിയും വെച്ചിട്ടൊന്ന് താളിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ചൂട് ചോറിനൊപ്പം കഞ്ഞിക്കൊപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് നല്ല വീഡിയോസായിട്ട് വീണ്ടും കാണാം.